ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സുമായിട്ടാണ്. ഒരു അടിപൊളി ചിക്കൻ പക്കവട. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ ചിക്കൻ തന്നെയാണ്. ബോൺലെസ് ചിക്കന് ഒരു ബൗൾ ചെറിയ പീസാക്കി എടുത്തത്, 1 കപ്പ് മൈദ, 1/2 കപ്പ് കോൺഫ്ലവർ പൗഡർ, ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ, ജിഞ്ചർ പേസ്റ്റ് 1 ടീസ്പൂൺ, ഗ്രീൻ ചില്ലി പേസ്റ്റ് 1 ടീസ്പൂൺ, കറി ലീവ്സ് ആവശ്യത്തിന്, റെഡ് ചില്ലി പൗഡർ 1 ടീസ്പൂൺ, സാൾട്ട് ആവശ്യത്തിന്, 1 സ്പൂൺ വിനാഗർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂൺ ഫുഡ് കളർ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മിക്സ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് മൈദ, 1/2 കപ്പ് കോൺഫ്ലവർ പൗഡർ, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, കറി ലീവ്സ് ആവശ്യത്തിന് ഞാൻ ചെറിയ പീസാക്കിയിട്ട് അതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ വിനാഗറിന് പകരം ലെമൺ ജ്യൂസും ചേർക്കാവുന്നതാണ്, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂൺ ഫുഡ് കളർ, 1 ടീസ്പൂൺ പച്ചമുളക് പേസ്റ്റും കൂടിയും ചേർത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പാൽപ്പം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കുഴമ്പ് രൂപത്തിൽ ആക്കിയെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മുടെ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ചിക്കന് ചെറിയ പീസാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഇത് നമ്മൾക്ക് ചിക്കന് കുക്കായി കിട്ടത്തില്ല. ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് മൂടി വെക്കാം. ശേഷം ഒരു പാന് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് വറുക്കാൻ ആവശ്യമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ മിക്സ് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ പൊക്കവട നന്നായിട്ട് പൊങ്ങി വരത്തില്ല. ഈ മിക്സ് മൊത്തം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പൊക്കവടയുടെ ഉള്ളിൽ കുക്കായി കിട്ടത്തില്ല. എന്നിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ ചിക്കൻ പക്കവട ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇതൊരു ബോളിലേക്ക് മാറ്റാം. ശേഷം നമ്മുടെ ബാക്കിയുള്ള മിക്സ് കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആണ്. കുട്ടികൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. ഓയിലൊന്നും അധികം ഇതിൽ പിടിക്കത്തില്ല. ഇപ്പം നമ്മുടെ പക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്